വെൽക്കം ടു മൈ ചാനൽ ജി ഗെയിമിംഗ് സ്റ്റുഡിയോ. നമ്മൾ നോക്കാൻ പോകുന്നത് ഫിഫ മൊബൈലിൻ്റെ ഗെയിം പ്ലേ ആണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റേ കുറച്ച് പാക്സൊക്കെ ഓപ്പൺ ചെയ്യാനുണ്ട്, പ്ലേയേഴ്സിനാണല്ലോ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ടീം ഇച്ചിരി ഇപ്പം 90 ഓവിയർ കഴിഞ്ഞു, ടീം കാണാം. ഒക്കെ ഓഗ്ബെച്ചയൊക്കെ മേടിച്ചു കേരള ബ്ലാസ്റ്റേഴ്സിൽ. അപ്പോൾ ഈ മറ്റേ ഇത് UEFA ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടോപ്പ് പ്രോസ്പെക്ട്സ് എന്ന് പറഞ്ഞ തോന്നുന്നുണ്ട്. നമുക്കത് നോക്കാം. നമുക്ക് പോയി ഇതുപോലെ തന്നെ മാച്ചൊക്കെ കളിച്ച് നമുക്ക് പൈസ ഇടാം. എല്ലാ മാച്ചസും ഈസിയാണ്, ഡിഫിക്കൽട്ടി ഉണ്ട്. നമുക്ക് ഇത്ര പാടൊന്നുമില്ല കളിക്കാൻ. ഇതൊക്കെ ഓരോ കളിക്ക് വെച്ച് ഇപ്പോൾ 15 പ്രോസ്പെക്ട് പോയിന്റ്സ് കിട്ടും. ആ പ്രോസ്പെക്ട് പോയിന്റിൻ്റെ 15 അത്ര 15 പോയിന്റ് കിട്ടും. ഇപ്പോൾ വെച്ച് ഓരോരോ പ്ലേയേഴ്സും ഒക്കെ ആണല്ലോ. ഓക്കെ, പ്ലേയേഴ്സ് പ്രോസ്പെക്ട് പാത്ത് ഇങ്ങനെ അവിടെ ഇപ്പോൾ ഞാൻ ഇത് ആണല്ലോ 125 പ്രോസ്പെക്ട് പോയിന്റ് ആണ് ഇത് വേണ്ടത്. ഇപ്പം മേടിക്കുകയാണെങ്കിൽ എനിക്ക് 500,000 കോയിൻസ് കിട്ടും. അത് നോക്കാം. അപ്പോൾ എൻ്റെ കോയിൻസ് 734,000 ആയി. ഇതിനും ടോപ്പ് ടോക്കണൊക്കെ ഉണ്ട് രണ്ട് പ്ലേസിനെ വഴി. അപ്പോൾ എൻ്റെ 200 വഴി രണ്ട് പ്ലേസിനെ എടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഏത് പ്ലേസിന് കിട്ടണേന്ന് നോക്കാം. അൻസു ഫാറ്റിനെ കിട്ടുമായിരുന്നെങ്കിൽ സ്കിൽ സ്കിൽ പോയിന്റ്സ് കിട്ടിയ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. അപ്പം പ്ലേയേഴ്സ് ആയിരിക്കും. ഇതെന്നത് വീണ്ടും എഴുതാനും പറ്റില്ല കേട്ടോ. ശേ, എൻ്റെ ആവശ്യമില്ല. എൻ്റെ നമുക്കാണെങ്കിപ്പോൾ ചോയ്സ് പോയിന്റ് 1 ഉണ്ട്. അത് വെച്ച് നമുക്ക് കാണാം. നമുക്ക് ലൈനേഴ്സും ഇതാക്കി ഉണ്ട് രണ്ടെണ്ണം ഏതെങ്കിലും മേടിക്കാം. അപ്പോൾ ആവശ്യമുള്ള ഏതാന്ന് നോക്കാം. ആ ലെഫ്റ്റ് വിങ് വേണം. ലെഫ്റ്റ് വിങ് വേണം. ലെഫ്റ്റ് വിങ് 84 അല്ല, ലെഫ്റ്റ് വിങ് ഇല്ല, അത് ഗമേറേ ഉള്ളൂ. സ്ട്രൈക്കറാണ്. ഇപ്പോൾ ലെഫ്റ്റ് വിങ് നോക്കാം, ലൈനേഴ്സിനെ അടിക്കാം. നമ്മുടെ ലെഫ്റ്റ് വിങ് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ പല പ്ലെയർ ഉണ്ട്. ചോയ്സ് പോയിന്റ് 2 ആകുമ്പോൾ നമുക്ക് റെനെ അഡലീഡിനെ കിട്ടും, അല്ലെ സിഞ്ചങ്കുവിനെ കിട്ടും, എൽമാസ വരെ കിട്ടും. ലാസ്റ്റ് ആണെങ്കിൽ റിക്കി പിഗ്, മാർട്ടിനസ്, വിൻസസ് ജൂനിയറൊക്കെ കിട്ടും. അത്ര നാളും കാത്തിട്ട് നമുക്ക് അത്ര പ്ലേസൊക്കെ കിട്ടും. ഈ മാച്ചസ് അങ്ങനെ ഉള്ളൂ. ലാസ്റ്റ് വാൻ ഹുസ് ഡേ സി ബി
കസ്റ്റമറുടെ എന്ന് പറഞ്ഞാൽ ഓരോരോ പാക്കാണ് നമുക്ക് ഇപ്പോൾ ബൈ ബണ്ടിൽ നിൽക്കുക. ഇതെല്ലാം പാക്കും കിട്ടും. 95 രണ്ട് പ്രാവശ്യം 95 പ്ലസ് പ്ലെയർ കിട്ടും, രണ്ട് മാസ്റ്റേഴ്സ് കിട്ടും. 96 ആയി OVR ഓഗ്ബെച്ചോടെ മിന്നി തിളങ്ങാം. ഓ ജിങ്കൻ ഉണ്ട് എൻ്റെ ടീമിൽ, ജിങ്കൻ സി കെ വിനീതൊക്കെ ഉണ്ട്. ക്രോസ് ഏർപ്പിക്കുന്നുണ്ട്. സി ബി അല്ലെ സെൻട്രൽ മിഡ് ആക്കാം. അതാണ് സി കെ വിനീതുണ്ട്. ഇപ്പൊ നമുക്കൊരു മാച്ച് കളിക്കാം, ഒന്ന് രണ്ട് മാച്ച് കളിക്കാം. അല്ല നമുക്ക് പ്ലെയറിനെ ആദ്യം മേടിക്കാം, നല്ല മാർക്കറ്റിലുള്ള പ്ലെയറിനെ. ആവശ്യമുള്ള വേണ്ടതെന്ന് പറഞ്ഞാൽ റൈറ്റ് മിഡ് ഇല്ലേ, റൈറ്റ് മിഡ് അങ്ങനെ ഇല്ല. സീക്കേണ്ടതുണ്ട്, സീക്കേണ്ടതൊക്കെ ഇത് കുറവാണ്, റേറ്റിംഗ് കുറവാണ്. ഒന്നില്ലെങ്കിൽ റൈറ്റ് മിഡ് എടുക്കാം, അല്ലെങ്കിൽ സെൻറ്റർ ബാക്ക് എടുക്കാം. റൈറ്റ് മിഡ് മാർക്കറ്റ് റൈറ്റ് വിങ് പൊസിഷൻ നമുക്ക് റേറ്റിംഗ് ഇടാം. 85-90 തന്നെ പൈസ ഉള്ളത് ആടെ മാത്രമേ പറയൂ. നമുക്ക് അന്യ വില ഉള്ള പ്ലേസാലോ, നമുക്ക് ബോവൻ എടുക്കാം. കാർലസ് പെരസ് ജോയിൻ മാറ്റാം. കൊറോണയോ എന്തൊക്കെ പേരാ? അത്ലറ്റിക് മാറ്റിലെ പ്ലെയറാ.
പോസ്റ്റ് മാഴ്സ്. ഞാൻ നോക്കി വെച്ചാൽ നോക്കാം പ്ലെയർ പ്ലെയർ ഓവൻ മേടിക്കാൻ കാണാം. ബോവനെ സൈൻ ഇൻ ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെ സൈൻ ചെയ്തു. റൈറ്റ് ഓ എല്ലാം കുറയില്ല എന്നിട്ട് സെൻട്രൽ മിഡിനെ റൈറ്റ് മിഡ് സെൻട്രൽ മിഡിൻ്റെ പൊസിഷനിൽ റൈറ്റ് മിഡ് ഇറക്കി, റൈറ്റ് മിഡിൻ്റെ പൊസിഷൻ സെൻട്രൽ മിഡ് ഇറക്കി. ആഹാ ഗോളി. ഞാനിങ്ങനെ മറ്റേ ടോപ്പ് പ്രോസ്പെക്ട്സ് കളിച്ചാണ് ഇപ്പോൾ നാല് പ്ലെയർ എടുത്ത മറ്റേ ഗോളി ചെയ്തത്. ലാർസ് സോണിയർ, ലൈനസ്, ഹോജ്, കാൺവെൽ, അതിൽ നാല് പേര് അങ്ങനെയാണ് എടുത്തത്. നമുക്ക് മാച്ച് കളിക്കാം. പയ്യെ പയ്യെ നമുക്ക് മറ്റേ മെസ്സീനെ റൊണാൾഡോനും നെയ്മറിനൊക്കെ എടുക്കാം. തയ്യാറായി ബുണ്ടസ്ലീഗ വന്നു. അവസാനത്തെ താരം അവസാനമാകുമ്പോഴാണ് നമ്മുടെ പ്ലെയർ ആവണേ. ഫസ്റ്റ് മാച്ച് കളിക്കാം. ഒബ്ബച്ചെ ഒബ്ബച്ചെ ചെയ്ത ബോൾ ഓഫ്. കൊടുക്ക് കൊടുക്ക് അവൻ കൊടുക്ക് അവൻ കൊടുക്ക്. അത് തന്നെ അത് തന്നെ നല്ല ഡിഫൻസ്. ഔ ഓ നമ്മളൊരു ഗോൾ അടിച്ചിട്ടുണ്ടല്ലേ. അത്രയ്ക്ക് ടെൻഷനില്ല. ഒബ്ബച്ചെ ചെയ്ത ബോൾ ഓ ബിജാ നല്ലൊരു ഷോട്ട്. ഓ പെവർ വരട്ടെ പെവർ. ഓ പൻ്റെ അമ്മോ ഓബിച്ച ഓക്ബച്ചയുടെ സെലിബ്രേഷൻ എന്തൊക്കെ ഇതായില്ല. ഫേസൊക്കെ ഇച്ചിരി കൂടി ഇതാവാനുണ്ട്. പക്ഷെ ഫിഫ ഐ എസ് എല്ലിൽ കൊണ്ടുവന്നല്ലോ, അതുതന്നെ അതിൻ്റെ കാര്യമാണ്. എൻ്റെ ടീമിൻ്റെ മിക്ക പ്ലെയർ നല്ല ഹെഡ്രസ് ഹെഡറാണ്. നമുക്ക് ഹോജ് എടുക്കുകയാണെങ്കിൽ, കാൺവെൽ എടുക്കുകയാണെങ്കിലും നല്ല ഹെഡറാണ്. ലൈനസിൻ്റെ ഫസ്റ്റ് ഗോള് ക്ലബിന്. നമ്മളുടെ ലോഗോ ഒക്കെ മാറിയിരുന്നു, ടീമിൻ്റെ ക്രസ്റ്റ് മാറിയായിരുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ആഹാ നൈസ്. സിസറ് വിളിച്ചു. ഫസ്റ്റ് മാച്ച്
3-0 എന്ന് ജയിച്ചു. ബർഗർ ഓഫ് അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലേക്കിട്ട് ക്ലിക്ക് ചെയ്താൽ ഞാൻ എടുത്ത പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ഡെസ്ക്ടോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഗായ്സ്. സീ യു.